നമസ്കാരം. ഞാൻ രാജമണിക്കറുപ്പയം. കാസർഗോഡ് ജില്ലയിലെ മുളിയാർ പഞ്ചായത്തിൽപ്പെട്ട കാനത്തൂരിനടുത്തുള്ള പയം എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. മലയ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. കേരളത്തിലെ സമ്പൂർണ്ണ അനുഷ്ഠാനക്രമമായ തെയ്യത്തെക്കുറിച്ച്, ആ തെയ്യത്തിൻ്റെ മറ്റ് ആധികാരികമായ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഉത്തര മലബാറിലെ ഒട്ടുമിക്ക സമുദായങ്ങളുടെയും ക്ഷേത്ര തറവാടുകളിലും അതുപോലെ തന്നെ കഴകങ്ങളിലും മുണ്ടകളിലും കോട്ടങ്ങളിലുമൊക്കെ തന്നെ ആചാര അനുഷ്ഠാന വ്രതശുദ്ധിയോടുകൂടി ഭയഭക്തി പൂർവ്വം കൊണ്ടാടുന്ന ഒരു സമ്പൂർണ്ണ അനുഷ്ഠാന കർമ്മം തന്നെയാണ് തെയ്യം. അപ്പോൾ ഈ തെയ്യത്തിൻ്റെ മറ്റ് വിവിധ വശങ്ങളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ തെയ്യത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് കേവലം തെയ്യം കെട്ടുന്ന കേരളത്തിലെ 8ഓളം സമുദായങ്ങളുണ്ട് നിലവിൽ തെയ്യം കെട്ടി വരുന്നു. ആ തെയ്യം കെട്ടുന്ന സമുദായങ്ങളുടെ മാത്രം ബന്ധപ്പെടലിലൂടെയല്ല തെയ്യം എന്ന് പറയുന്ന അനുഷ്ഠാന കർമ്മം പൂർണ്ണമാവുന്നത്. മറിച്ച് ഇതര സമുദായങ്ങളിൽപ്പെട്ട, അത് ഏറ്റവും താഴേക്കിടയിലുള്ള സമുദായം മുതൽ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന സമുദായങ്ങൾ വരെ എല്ലാ സമുദായങ്ങളും അവരവരുടേതായ പലതരത്തിൽ വിശ്വാസപരമായും അവരവർ ചെയ്യുന്ന കർമ്മത്തിലൂടെയൊക്കെ തന്നെ ആണ് ഈ തെയ്യത്തെ പൂർണ്ണമാക്കുന്നത്. അപ്പോൾ ഈ അനുഷ്ഠാന കർമ്മമായ തെയ്യം കേരളത്തിന് പുറത്ത്, ഇപ്പോൾ കർണാടകയിലും വളരെ സജീവമായി വിശ്വാസപൂർവ്വം കൊണ്ടാടപ്പെടുന്ന ഒരു അനുഷ്ഠാന കർമ്മം തന്നെയാണ് തെയ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തെയ്യത്തിൻ്റെ കാര്യത്തിൽ, ഈ തെയ്യം എന്ന് പറയുന്ന ഈ അനുഷ്ഠാന കർമ്മത്തിലേക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കാലെടുത്ത് വെച്ച, അല്ലെങ്കിൽ അതിന് തുടക്കം കുറിച്ച ഒരു കുട്ടിയാണ് നമ്മുടെ മാസ്റ്റർ സനിത്ത്. അപ്പോൾ ഈ സനിത്ത് എന്ന് പറയുന്ന കുട്ടി കഴിഞ്ഞ വർഷം നമ്മുടെ കാസർഗോഡ് ജില്ലയിൽപ്പെട്ട പുലിക്കുന്ന് ഒരു ദേവസ്ഥാനത്ത് ഒരു തെയ്യം കെട്ടുകയുണ്ടായി. ആ തെയ്യത്തിൻ്റെ ഒട്ടനവധി കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്യപ്പെടുകയും അതുപോലെ തന്നെ ആ തെയ്യത്തിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് ആ കുട്ടിയെ ഈ തെയ്യവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഇതിൻ്റെ ആളുകൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ തെയ്യം എന്ന് പറയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ആ തെയ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഈ തെയ്യത്തെ അനുഷ്ഠാനപൂർവ്വം ക്ഷേത്ര തറവാടുകളിലും കഴകളിലുമൊക്കെ തന്നെ കൊണ്ടാടുന്ന ഈ തെയ്യത്തെ ഇന്ന് കുറച്ച് കാലഘട്ടങ്ങളിലായി, അതായത് കുറച്ച് വർഷങ്ങളായി നമ്മുടെ സിനിമകളിലും അതുപോലെ തന്നെ നാടകങ്ങളിലും അതുപോലെ ഘോഷയാത്രകളിൽ ഈ മാളുകളുടെ ഉദ്ഘാടനം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ജാഥകൾ എന്ന് വേണ്ട, അതായത് ഒരിക്കലും തെയ്യത്തെ ഏറ്റവും മോശമായി ചിത്രീകരിക്കാൻ പറ്റുന്ന ഏതൊക്കെ ഇടങ്ങളുണ്ടോ ആ ഇടങ്ങളിലെല്ലാം തന്നെ വളരെ മോശമായി, ആഭാസകരമായി കാണിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇതിനെ ശക്തിയുക്തം എതിർക്കപ്പെടേണ്ട ഒരു കാര്യമാണിത്. കാരണം ഈ സമുദായങ്ങളെല്ലാം തന്നെ വളരെ ഭയഭക്തി വിശ്വാസത്തോടുകൂടി അവരവരുടേതായ കുലദേവതയായും അതുപോലെ ധർമ്മദൈവങ്ങളായും ഒക്കെ തന്നെയാണ് തെയ്യങ്ങളെ കെട്ടിയാടിച്ചു വരുന്നത്. അപ്പോൾ അത്തരം വിശ്വാസപരമായ ഈ ആചാര അനുഷ്ഠാന ക്രമത്തെയാണ് ഈ രീതിയിൽ വളരെ മോശമായിട്ട് ഇന്ന് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ശക്തമായൊരു നിയമ സംവിധാനം ഉണ്ടായാൽ മാത്രമേ ഇതിന് തടയിടാൻ വേണ്ടി പറ്റൂ. ഇപ്പോൾ കേരളത്തിൽ വെച്ചാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ 8-9ഓളം സമുദായങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്. ഉത്തര കേരള തെയ്യം അനുഷ്ഠാന സംരക്ഷണ സമിതി എന്നാണ് ആ കൂട്ടായ്മയുടെ പേര്, ഉക്ടാസ് എന്ന് പറയും. ആ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ പ്രതിഷേധ പ്രക്ഷോഭ സമര പരിപാടികളൊക്കെ തന്നെ നടത്തി വരികയാണ്.
ഇപ്പോൾ ഈ മലനാട് മലബാർ തെയ്യം റിവർ ക്രൂയിസ് എന്ന പേരിൽ പിന്നെ തെയ്യത്തെ വിദേശികൾക്ക് വേണ്ടിയിട്ട് തെയ്യത്തെ നമ്മുടെ പുഴയോരങ്ങളിലും അതുപോലെ തന്നെ പുഴയോരങ്ങളിലുള്ള സ്റ്റേജുകളിലൊക്കെ തന്നെ വിദേശികൾക്ക് വേണ്ടി ഒരു കാഴ്ചാവസ്തുവായി കെട്ടിയാടിക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതിന് തുടക്കത്തിൽ തന്നെ യുക്ടാസ് എന്ന് പറയുന്ന സംഘടന അതിനെതിരായി കോടതിയിൽ പോവുകയും ആ കോടതിയിൽ നിന്ന് സ്റ്റേ വന്നതുകൊണ്ട് ആ പദ്ധതി ഉപേക്ഷിച്ച അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ രീതിയിൽ സമൂഹത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് കേരളത്തിലെ ക്ഷേത്ര തറവാട്ടുകാരുടെ ഭാഗങ്ങളിൽ നിന്നും അവരുടെ ഭാഗത്തു നിന്നും ശക്തമായ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ പ്രതിരോധങ്ങളും ഈ പ്രവണതയ്ക്ക് തടയിടാൻ ഉണ്ടായേ തീരുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ തെയ്യത്തെ കലയായി, അതായത് തെയ്യം വെറും കലയാണ്, അല്ലെങ്കിൽ തെയ്യം കലാകാരൻ എന്നൊക്കെയാണ് പിന്നെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ ഒരിക്കലും തെയ്യം ഒരു കലയല്ല, മറിച്ച് അത് അനുഷ്ഠാന കർമ്മം തന്നെയാണ്. കല എന്ന് പറയുന്നത് നമുക്കറിയാം മറ്റൊരുപാട് പിന്നെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നാടകം, അതുപോലെ സിനിമ, കൂടിയാട്ടം, ഓട്ടംതുള്ളൽ, കഥകളി, ചാക്യാർകൂത്ത്, ഇങ്ങനെ ഒട്ടനവധി. ഇപ്പോൾ ഇതൊക്കെ തന്നെ കലകളാണ്. ഈ തെയ്യം കലയല്ല എന്ന് പറയാൻ അടിസ്ഥാനപരമായ കാരണം എന്ന് പറയുന്നത് ഈ അതിൻ്റെ മൂർത്തമായ ഒരു ഘട്ടം എന്ന് പറയുന്നത് ആ തെയ്യം ഉറയുന്ന സമയത്താണ്. അപ്പോൾ തെയ്യം ഉറയപ്പെടുന്നത് അവിടെ കൂടിയ അല്ലെങ്കിൽ ആ ക്ഷേത്ര തിരുമുറ്റത്ത് ഉള്ള ഭക്തജനങ്ങളുടെ അവർ പ്രാർത്ഥനയോടുകൂടി ഭക്തി പുരസ്സരം അവർ അരി എറിയുമ്പോഴാണ് തെയ്യം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്, അല്ലെങ്കിൽ തെയ്യം ഉറയപ്പെടുന്നത്. ഇത് ഏതെങ്കിലും ഇന്ന് നിലനിൽക്കുന്ന ഏതെങ്കിലും ഒരു കല എന്ന് പറയുന്ന ആ ഒരു കാര്യങ്ങളിൽ ഇത്തരം ഒരു അനുഷ്ഠാനപരമായ ഒരു ചടങ്ങുകളില്ല എന്നുള്ളതാണ് തെയ്യം കലയല്ല എന്നുള്ളതിന് ഏറ്റവും ഉത്തമമായ ഉദാഹരണം. മറ്റൊന്ന്, ഓരോ തെയ്യത്തിനും ആ തെയ്യങ്ങൾക്കുള്ള ഒരു അസ്തിത്വമുണ്ട്, അതിൻ്റെ പുരാവൃത്തമുണ്ട്. ആ പുരാവൃത്തം എന്ന് പറയുന്നത് ബന്ധപ്പെട്ട സമുദായങ്ങളുടെ പുരാവൃത്തം കൂടിയാണ്. ആ സമുദായത്തിൻ്റെ ഉൽപ്പത്തി ചരിത്രം കൂടിയാണ് ഓരോ തെയ്യത്തിൻ്റെയും പിന്നെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഇത്തരം പരിപാവനമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള ഈ അനുഷ്ഠാന കർമ്മത്തെയാണ് ഈ രീതിയിൽ കല എന്ന് പറഞ്ഞ് ഇതിനെ മോശമായി ചിത്രീകരിക്കുന്നത്. അതിന് എന്തായാലും തടയിട്ടാലേ പറ്റൂ. അതുകൊണ്ട് ഈ തെയ്യം കെട്ടുന്ന സമുദായങ്ങളിൽപ്പെട്ടവർ മാത്രം ഇത് വിചാരിച്ചാൽ പോരാ, മറ്റില്ല ഇതര സമുദായങ്ങളുടെ എല്ലാം പൂർണ്ണമായ ഒരു കൂട്ടായ്മയോട് കൂടിയുള്ള ശക്തമായ ഒരു പ്രതിരോധ നിര ഇതിന് ഉയർന്നു വന്നാലേ ഇത് നമുക്ക് എന്നേക്കുമായി അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയൂ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ നമ്മളെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ തെയ്യരംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ച നമ്മുടെ സനിത്ത് പിന്നെ ആ കുട്ടിയുമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങാം. നമസ്കാരം, എൻ്റെ പേര് രാജേഷ് മായിപ്പാടി. ഞാൻ കാനത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു ചെറിയ കുട്ടി തെയ്യം കലാകാരൻ അനുഷ്ഠാനം നല്ല തെയ്യം കാര്യങ്ങളെല്ലാം ചെയ്ത് അതിനെ ഒരു പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ കാനത്തൂർ എന്ന് പറയുന്ന നാട്ടിൽ എത്തിയത്. നിൻ്റെ പേര്? സനിത്ത്. എൻ്റെ പേര് സനിത്ത്. എനിക്ക് 15 വയസ്സായി. എന്ത് ചെയ്യുന്നു? ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇരിയണി സ്കൂളിൽ. അച്ഛൻ്റെ പേര്? അച്ഛൻ്റെ പേര് ഉമേശൻ നാണിക്ക. അമ്മയുടെ പേര്? റസീജ സിക്ക്. 2 ഏട്ടന്മാരുണ്ട്, 2 പഠിക്കുന്നുണ്ട്. എൻ്റെ പേര്? ഒരാളുടെ പേര് സരുണ്, ഒരാൾ സൗരവ്. പിന്നെ ഇത് ഇനി തെയ്യം കെട്ടാൻ വേണ്ടിയിട്ട് ആരാണ് നിൻ്റെ ഗുരുനാഥൻ? എൻ്റെ ഗുരു എന്ന് പറയുന്നത് എൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും. അപ്പോൾ അച്ഛനിടുണ്ട്, അച്ഛനോട് 2 വാക്ക് ചോദിക്കും. മകൻ തെയ്യം കെട്ടിയതിൽ എന്താണ് നാണിക്കാട്ടിൻ്റെ ഇത്? നമസ്കാരം. മകൻ തെയ്യം കെട്ടിയതിൽ വളരെ സന്തോഷം. പിന്നെ വളരെ ചെറുപ്പം മുതലേ എൻ്റെ പേര് ഉമേശൻ നാണിക്കം ആണ്. ഈ കാനത്തൂർ പറഞ്ഞാൽ പേര് കേട്ട സ്ഥലമാണ് കാനത്തൂർ. ഞാൻ ഇവിടെ തന്നെ താമസം. എൻ്റെ ഇളയപുത്രനാണ്. ഞാൻ വളരെ ചെറുപ്പം മുതലേ തെയ്യത്തിൽ വളരെ താല്പര്യമുള്ള ഒരു കുട്ടിയാണ്. നമ്മളും ചെറുപ്പം മുതലേ വളരെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തും പിന്നെ അതിനിടയിൽ കളരിയിൽ കുറച്ച് പോകാൻ പറ്റില്ല. അന്നേരം ഈ കൊറോണ കാരണം അത് തുടർന്ന് പോകാൻ പറ്റില്ല. പിന്നെ ഇപ്പോഴും അത് ചെയ്തു കൊടുക്കുക, പിന്നെ പരിശീലനം ചെയ്തു കൊടുക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്. എത്ര വയസ്സിലാണ് ഇവൻ തെയ്യം കെട്ടിയത്? തെയ്യം നമുക്ക് ഈ കർക്കിടക തീയതി നമ്മളെ അതായത് 10ാം വയസ്സിൽ കർക്കിടക നീട്ടി കർക്കിടക തെയ്യം കെട്ടി. പിന്നെ കഴിഞ്ഞ വർഷം കുഴിപ്പതിൽ ഐവർ ക്ഷേത്രത്തിൽ ഒരുക്കണം നീട്ടി അരങ്ങേറ്റം. അതിനെ പറ്റിയിട്ട് ഞങ്ങൾ നല്ല അഭിമാനിക്കുന്നുണ്ട്. അതിനെ പറ്റി കുറിച്ചിട്ട് നമുക്ക് വളരെ സന്തോഷത്തിലാണ് ഞാൻ. പിന്നെ അതുപോലെ നമ്മുടെ നാട്ടിലും പിന്നെ അതുപോലെ എല്ലാവരും കൂടെ ഒന്ന് എല്ലാ നാട്ടിലും അത് കുറച്ച് അറിഞ്ഞിട്ടുണ്ട്.
അതിൽ വളരെ സന്തോഷം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് കുറച്ച് ക്ലബും അതുപോലെ അങ്ങനെ അനുമോദനങ്ങളും ഒരുപാട് പുരസ്കാരങ്ങളും കാര്യങ്ങളും. പിന്നെ അതുപോലെ പുലിക്കുന്ന് ഐവർ ക്ഷേത്രത്തിൽ നിന്ന് അനുമോദനം പിന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. അത് വളരെ സന്തോഷം. തെയ്യം കെട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായത്? ഇത് എൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും എല്ലാം കെട്ടിക്കൊണ്ട് വരുന്നൊരു അനുഷ്ഠാന കർമ്മമാണ് ഇത് തെയ്യം. അപ്പോൾ എനിക്ക് നല്ലൊരു താല്പര്യം ഉണ്ടായിരുന്നു ഇങ്ങനെ തെയ്യം കെട്ടണമെന്ന്. സാധിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ പരിശീലിച്ച് ഈ തെയ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആരാണ് നിന്റെ ഗുരു? എൻ്റെ അച്ഛൻ തന്നെയാണ്. ഇത് ഞാൻ ചെറുപ്പത്തിൽ ആടിവാടം തെയ്യം കെട്ടുമ്പോൾ എനിക്ക് തലപ്പാടി വെച്ച് തന്നത് എൻ്റെ അച്ഛനായിരുന്നു. അപ്പോൾ ഗുരുവായിട്ട് അച്ഛനായിരുന്നു. അച്ഛനപ്പുറം തെയ്യം കാര്യങ്ങളെല്ലാം നീ പോയിക്കൊണ്ടുണ്ടായ? കൂടെ പോയിരുന്നു. അവിടെ പോയി. പിന്നെ അതിന് ശേഷം ആരാണ് പിന്നെ ഈ തെയ്യം അനുഷ്ഠാനത്തെ മുമ്പിലോട്ട് നയിച്ച് കൊണ്ടുവന്നത്? അച്ഛനായിരുന്നു മുമ്പിലോട്ട് കൊണ്ടുപോയത് തന്നെ. ബാക്കി എല്ലാ കാര്യത്തിനും അച്ഛനായിരുന്നു. എൻ്റെ രാജമണിക്കർ മുത്തപ്പനും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഈ തെയ്യത്തിൻ്റെ മൊഴി പറയാനും കുറച്ച് കാര്യങ്ങളെല്ലാം ഇതിനുള്ള ഒരു ഇൻട്രസ്റ്റ് തരാൻ വേണ്ടിയിട്ട് അവരാണ് ഇതിൻ്റെ കൂടുതൽ സഹായം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇനി ഏതാണ് എനിക്ക് തെയ്യം കെട്ടാനുള്ള ആഗ്രഹമുള്ളത്? ഇനിയെന്ന് പറഞ്ഞാൽ കതിവനൂർ വീരനുണ്ട്, അങ്ങനത്തെ തെയ്യങ്ങളാണ് കെട്ടാനുള്ളത്. കതിവനൂർ വീരൻ തെയ്യം കെട്ടാൻ ആഗ്രഹമുണ്ട്. വേറെ അതിനൊരു പ്രായമുണ്ട്, പ്രായമായിട്ടും കെട്ടാനായിരുന്നു. അതായിട്ട് എന്നെ ഗുരുനാഥനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട് കണ്ടങ്ങാറ് യൂണിപ്പേരുണ്ടാൻ. അവരെ കീഴിൽ ശിഷ്യത്വം വഹിച്ചിട്ട് ഒരു കതിവനൂർ വീരൻ തെയ്യം കെട്ടണമെന്ന് ഒരാഗ്രഹം. ചെണ്ട കൊട്ടാൻ വേണ്ടിയിട്ട് എത്ര പ്രായത്തിൽ ചെണ്ട കൊട്ടാൻ തുടങ്ങിയത്? 11-ാം വയസ്സ്. 11-ാം വയസ്സിൽ ചെണ്ട കൊട്ടാൻ ഒന്നിച്ച് കൊട്ടി. അതിന്റെ ഗുരുവായിട്ട് അച്ഛൻ എല്ലാം അച്ഛൻ കൊട്ടി കൂടി പാരമ്പര്യമായിട്ട് ഇപ്പോൾ പാരമ്പര്യമായിട്ട് ഒന്നിച്ച് കൂടി പഠിച്ചതാണ് ചെണ്ടോട്ടം. പ്രത്യേക പരിശീലനം കാര്യമൊന്നും ഉണ്ടായിട്ട? ചെണ്ടാകാരങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് വേറെ ഗുരുനാഥൻ ആയിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നു. വേറത്തെ വിശ്വമണിക്കര ശിക്ഷണത്തിലാണ് നമുക്ക് വീട്ടിലെ കുറച്ചാൾ കൂടിയിട്ട് പരിശീലിച്ചത്. ഇനി ആ ശിക്ഷണത്തിൽ കൂടിയിട്ട് പഠിക്കാൻ താല്പര്യം, ശാസ്ത്രീയമായിട്ട് പഠിക്കാൻ താല്പര്യം ഇനിയുമുണ്ട്. തെയ്യത്തിൽ ഇത് വല്യച്ഛനല്ലാതെ വേറെ ഗുരുനാഥന്മാരിൽ കീഴിൽ കൂടിയിട്ട് ആരൊക്കെയാണ് നിങ്ങൾക്ക് ഇതിനുള്ള മാർഗദർശനം കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്? എനിക്ക് പറഞ്ഞു തരാനായിട്ട് രാജമണിക്കർ മുത്തപ്പനും കരുവള്ളൂരത്തെ സുരേഷ് മണക്കാടും മാമനും എല്ലാവരും ഉണ്ടായിരുന്നു പറഞ്ഞു തരാൻ. അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ ഭർത്താവ് ഉണ്ടായിരുന്നു, സുകുമാരൻ പള്ളഞ്ചി, പെരിയ കർണമൂർത്തിയാണ്. ഇവരുടെ അടുത്തുനിന്ന് കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. ആദ്യമായിട്ട് എവിടെയാണ് തെയ്യം കെട്ടിയത്? ആദ്യമായിട്ട് കർക്കിടക തെയ്യം അങ്ങനെയാണ് തുടങ്ങിയത്, കാനത്തൂർ. പിന്നെ അത് കഴിഞ്ഞിട്ട് വലിയ തെയ്യങ്ങളും ക്ഷേത്രങ്ങളിലുള്ള എത്ര വയസ്സിലാണ് തെയ്യം കെട്ടിയത്? 14-ാം വയസ്സിലാണ് പുലിക്കുന്ന് ഐവർ ക്ഷേത്രത്തിൽ ഞാൻ പുലിക്കണ്ണ തെയ്യത്തിൻ്റെ അരങ്ങേറ്റം വഹിച്ചത്. തെയ്യം ആദ്യമായി കെട്ടുമ്പോഴേക്ക് എന്തായിരുന്നു അതിൻ്റെ ഒരു മാനസികമായ ഇത്? അത് ഇപ്പം നല്ല ഭയം ഉണ്ടായിരുന്നു എന്നെ കെട്ടുമ്പോൾ. പിന്നെ എൻ്റെ അച്ഛനും കുറേ അങ്ങനെ ഗുരുനാഥന്മാരെല്ലാം പറഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് ഇതായിരുന്നു, പ്രാർത്ഥനയൊക്കെ ചെയ്തിട്ടാകുമ്പോൾ മനസ്സിന് വലിയൊരു ധൈര്യം ഉണ്ടായി. കാര്യം പിന്നെ വ്രത അനുഷ്ഠാനങ്ങൾ കാര്യങ്ങൾ അവിടെ 5 ദിവസത്തെ കളിയാട്ടമാണ്. 5 ദിവസം മുമ്പേ വ്രതം എടുത്തിട്ടാണ് വ്രതാനുഷ്ഠാനത്തിൽ കൂടിയിട്ട് ഗുരുക്കന്മാർ പറഞ്ഞു തരുന്നത് പോലെ അതിനെ ഒരു ഭയമില്ലാതെ ചെയ്തിട്ട് നല്ല വാക്കുകളും അനുഗ്രഹങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് ഭാഗ്യമുണ്ട്.
മുഖത്ത് വർണ്ണം തേച്ചിട്ടാകുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാം ദൈവത്തിലേക്ക് സമർപ്പിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇതിലുള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ആദ്യമായിട്ട് തെയ്യം കെട്ടിയ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് എന്താണ് അവരെ അടുത്ത അനുഭവങ്ങൾ? അനുഭവം എന്ന് പറഞ്ഞാൽ അടുത്ത അച്ഛന്മാരും ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരെല്ലാം കൂടിയിട്ട് നല്ല ആദരവ് തന്നിരുന്നു. അതുപോലെ തന്നെ നല്ല പൊന്നാട അണിയിക്കലും അങ്ങനത്തെ ഒരു ചടങ്ങുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സ്വർണ്ണ നാണയം തന്നിരുന്നു. മറ്റുള്ള പ്രദേശങ്ങളിൽ പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇവിടുന്ന് ക്ലബിൽ നിന്നും പിന്നെ നമ്മളെ ADS അങ്ങനത്തെ കുറേ പരിപാടിയിൽ നിന്നും എനിക്ക് നല്ല ആദരവ് കിട്ടിയിരുന്നു. ജനശ്രീയിൽ നിന്നെല്ലാം നല്ല ആദരവ് കിട്ടിയിരുന്നു. പിന്നെ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ സ്കൂളിൽ നിന്നും അധ്യാപകന്മാർക്കെല്ലാം നല്ല അഭിപ്രായമായിരുന്നു എൻ്റെ തെയ്യം കണ്ടിട്ട്. പിന്നെ ഇവിടെ കൊടവഞ്ചി പ്രാദേശിക കമ്മിറ്റിക്കാർ എല്ലാവരും കൂടിയിട്ട് കാനത്തൂർ വയനാട്ടിലെ ദേവസ്ഥാനത്ത് നിന്ന് നല്ലൊരു ആദരവ് കിട്ടിയിരുന്നു എനിക്ക്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഏട്ടന്മാരെല്ലാം കൂടിയിട്ട് എനിക്ക് നല്ല സ്നേഹോപകാരം തന്നിരുന്നു. സ്കൂളും തെയ്യവുമായിട്ട് എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? അങ്ങനെ പറഞ്ഞാൽ സ്കൂളിൽ പോയ സ്കൂളിൽ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നത്. പിന്നെ സ്കൂളിൽ ലീവാക്കിയിട്ടൊന്നും ഞാൻ തെയ്യത്തിന് പോകാറില്ല. അതുപോലെ തന്നെ 2 മാസത്തെ ലീവിന് അങ്ങനെ മാത്രമേ പോകാറുള്ളൂ. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന തെയ്യങ്ങൾ ഏതാണ്? ഞങ്ങൾക്ക് ഇഷ്ടമുള്ള തെയ്യം കതിയന്നൂർ വീരൻ തെയ്യം, മുത്തപ്പൻ തെയ്യം, പിന്നെ വിഷ്ണുമൂർത്തി, അതുപോലെ തന്നെ കുറേ ഭഗവതി ഇഷ്ടപ്പെടുന്നുണ്ട്. അയ്യൂർ ക്ഷേത്രത്തിലെ എല്ലാ തെയ്യങ്ങളെയും നല്ല ഇഷ്ടമാണ്. പിന്നെ എല്ലാ തെയ്യത്തിനോടും നല്ല താല്പര്യമുണ്ട്. കതിയന്നൂർ വീരൻ തെയ്യത്തെന്ന് പറയുമ്പോൾ നല്ല കളരി അഭ്യാസങ്ങളും ഇതൊക്കെ കാണും. അതിനുവേണ്ടി ശ്രമിച്ചോണ്ട് തെയ്യം കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട തെയ്യം ആരതൊക്കെയാണ്? അങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല, എല്ലാവരും നല്ല ഇഷ്ടപ്പെടുന്നുണ്ട് തെയ്യം. എല്ലാവരും തെയ്യം ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ കഷ്ടം തോന്നിയ തെയ്യങ്ങൾ ഏത്? അങ്ങനെ ചോദിച്ചാൽ കതിയന്നൂർ വീരൻ തെയ്യം തന്നെയാണ്. നല്ല അധ്വാനവും എല്ലാം വേണം. കളരി അഭ്യാസം. മംഗലാപുരം ഭാഗത്തുള്ള തെയ്യങ്ങളും നോക്കി? മംഗലാപുരം ഭാഗത്തുള്ള തെയ്യത്തിനെ ഞാൻ വീഡിയോയിലും ഫോണിലും അങ്ങനെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഒരുപാട് തുൾതെയ്യങ്ങൾ ഇവിടെ നാൽപ്പാർ ദേവസ്ഥാനത്ത് കെട്ടിയാടുന്നുണ്ട്. ഈ തെയ്യം ഇത് ജോലി കാര്യങ്ങൾ വലുതായിട്ടാകുമ്പോൾ നിങ്ങൾക്ക് ജോലി കാര്യങ്ങൾ ആണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം, അല്ല തെയ്യം കാര്യങ്ങളിൽ മാത്രം അങ്ങനെ ഒതുങ്ങി ജീവിക്കാനാണോ നിന്റെ താല്പര്യം? അത് ഞങ്ങൾക്ക് ആദ്യം ജോലി മേടിച്ചിട്ട് അതിൻ്റെ പിന്നാലെ തെയ്യം കൊണ്ടുപോകാനാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങൾക്ക് ഒരധ്യാപകനാകാനാണ് ആഗ്രഹം. അതിൻ്റെ പിന്നാലെ കൂടെ തന്നെ തെയ്യത്തിനെയും കൊണ്ടുപോകാനാണ്. പഴയ കാലഘട്ടത്തിലാണ് തെയ്യം കെട്ടുന്നവർ മുടി വെച്ചിട്ട് കണ്ട് വരുന്നുള്ളത്. പക്ഷെ ഈ ഒരു ന്യൂ ജനറേഷൻ്റെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ മുടി വെച്ചിട്ട് വളർത്താനുള്ള കാരണമെന്ത്? ഇതെന്ന് പറഞ്ഞാൽ ഇത് കോവിഡ് തുടങ്ങുന്ന അന്ന് മുതൽ ഞാൻ വളർത്താൻ തുടങ്ങിയതാണ്. ഞാൻ നവോദയയിൽ സ്കൂളുണ്ടാകുമ്പോൾ അവിടെ ഇങ്ങനെയൊന്നും ഇല്ല, മുടി വളർത്താനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ ഈ കോവിഡ് തുടങ്ങിയ പിന്നെ ഞാൻ വളർത്താൻ തുടങ്ങിയിട്ട് എനിക്ക് 3 വർഷമായി. ഞാൻ ക്യാൻസർ രോഗിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മുടി വളർത്തുന്നത്. ഈ സ്കൂൾ പെർമിഷൻ കാര്യങ്ങളെല്ലാം ഇതിലേക്ക് കിട്ടിയിരുന്നോ? അത് ഈ ക്യാൻസർ രോഗിക്ക് കൊടുക്കുന്നത് പറഞ്ഞു ആ സമയത്താണ് ഇത്. അതുകൊണ്ട് സ്കൂള് അധ്യാപകര് ഇതിലേക്ക് സമ്മതിച്ചു. ഞാൻ വളർത്താൻ ഈ മുടി ഒന്ന് അയച്ചിട്ട് ഒന്ന് കാണിച്ചിട്ട്.
സമയം കൊടുക്കാം. ഇപ്പോൾ എപ്പോഴാണ് ഈ മുടി ഇതിപ്പോൾ മുറിച്ച് ക്യാൻസർ രോഗികൾക്ക് കൊടുക്കുക? ഇത് സെപ്റ്റംബർ 27 മുറിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കാൻസർ ക്ലബിൽ ഒരു ഫംഗ്ഷൻ വെക്കുന്നുണ്ട്. എന്നിട്ട് മാത്രമേ മുറിക്കുള്ളൂ. ഇത്രയും സമയം സനത്ത് എന്ന് പറയുന്ന കുട്ടിയുമായിട്ടാണ് നമ്മ ഈ പങ്കുവച്ചത്. ഇനി ഭാവിയിൽ അവൻ നല്ല നല്ല തെയ്യങ്ങളും നല്ല മുകളിൽ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഓന് ഉണ്ടാവട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഞാൻ നന്ദി ನಮಸ್ಕಾರ. ಇತ್ತ ಮುಟ್ಟ ಎಂಕ್ಲೆ ಸನಿತ್ ಪಂಡತ ಆಯನ ಒಂಜಿ ಇಂಟರ್ವ್ಯೂ ಮಾಡ್ತಾ ಇತ್ತೆ. ಅಯ್ಯಗೆ ಎಡ್ಡೆಟ್ಟು ಪೋಯರ ದೇವ ಅನುಗ್ರಹಗಳ ಮಾತ ಉಪ್ಪಾಡಂತ ಎಂಕ್ಳು ಒಂಜಿ ಪ್ರಾರ್ಥನೆ ಮಾಡ್ತು. ಅಯ್ಯಗೆ ನನ್ನಿ ನಮಸ್ಕಾರ ಪಂಡ್ಪೇರು.